ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മിവിയുടെ റോം 2 എന്ന് പറഞ്ഞ പുതിയ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സിനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബോക്സിൻ്റെ ഫ്രണ്ട് സൈഡിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു മിവിയുടെ ബ്രാൻഡിങ് പ്ലസ് ആ ഒരു മിവിയുടെ ആ ഒരു എന്താ പറയുക ബ്ലൂടൂത്ത് സ്പീക്കർ പിക്ചേഴ്സ്, അതേപോലെ തന്നെ മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ടുള്ള 3 ഫീച്ചേഴ്സ് 5 വോൾട്സിൻ്റെ HD സൗണ്ട്, 24 hours പ്ലേ ബാക്ക് ടൈം, അതേപോലെ തന്നെ ബ്ലൂടൂത്ത് 5.0 ഈ പറഞ്ഞ 3 ഫീച്ചേഴ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ പുഷ് ദ ലിമിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ജസ്റ്റ് ഒരു വേർഡ്സ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ എൻജിനീയർഡ് ആൻഡ് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നും കൂടി മെൻഷൻ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ഇതിൻ്റെ മെയിനായിട്ടുള്ള അതായത് മൊത്തം ഫീച്ചേഴ്സും ബാക്ക് സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് സൂപ്പർ സോളിഡ് ബേസ് വിത്ത് പവർഫുൾ ഡ്രൈവേഴ്സ്, വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ് കേട്ടോ. പിന്നെ 24 hours പ്ലേ ബാക്ക് ടൈം, 2000 mAh ബാറ്ററിയാണ് വരുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്, അത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഫീച്ചേഴ്സ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യാം. സോ ബോക്സ് ഫസ്റ്റ് ഓപ്പൺ ചെയ്താൽ നമുക്ക് കാണാൻ പറ്റുക മിവിയുടെ ആ ഒരു പുഷ് ദ ലിമിറ്റ്സ് എന്ന് പറഞ്ഞൊരു കവറാണ്. അതായത് യൂസർ ഗൈഡും അതേപോലെ തന്നെ വാറണ്ടി കാർഡ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കവറാണ്. അത് മാറ്റി വെച്ച് സെക്കൻഡ് വരുന്നത് മിവിയുടെ ആ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. നല്ലൊരു പ്രീമിയം ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് സ്പീക്കർ വരുന്നത്. ഓൾറെഡി മെൻഷൻ ചെയ്ത പോലെ തന്നെ മെറ്റലാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ച് ബാക്കിയുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം. USB to Type-C കേബിളല്ല ഇതിൽ വരുന്നത്, ഓർഡിനറി ചാർജിങ് കേബിളാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൽ ഓക്സ് കേബിളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത്രക്കാരാണ് ഈ ഒരു ബോക്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ജസ്റ്റ് നമുക്കിനി ആ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഒന്ന് ചെക്ക് ചെയ്യാം. സോ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ആ ടോപ്പ് സൈഡിലാണ് ഇതിൻ്റെ ബട്ടൺസൊക്കെ കൊടുത്തിട്ടുള്ളത്. അതായത് പവർ ഓഫ് ബട്ടൺ, പിന്നെ അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലൈറ്റ്, പ്ലേ ബട്ടൺ, വോളിയം അപ്പ് ആൻഡ് ഡൗൺ. ഇനിയിപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ ആ ഒരു ഓക്സ് ആൻഡ് ചാർജിങ് പോർട്ടും എല്ലാം വന്നിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ അതേപോലെ തന്നെ റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു ഫിനിഷൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ റബ്ബറൈസ്ഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഹോൾഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നല്ലൊരു ഗ്രിപ്പും കൂടി ഉണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ആ ഒരു സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താലോ. ഓക്കെ, ഞാൻ ഇതൊന്ന് പവർ ഓൺ ആക്കട്ടെ. ഓക്കെ, ജസ്റ്റ് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഫോണുമായിട്ടൊന്ന് കണക്ട് ചെയ്യലാണ്. ഫോണുമായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, എൻ്റെ ഫോണുമായിട്ടൊന്ന് പെയർ ചെയ്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് ജസ്റ്റ് എങ്ങനെയുണ്ട് ഒരു ഓഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ നിന്ന് ഒരു സോങ് പ്ലേ ചെയ്ത് നോക്കാം. ഫുള്ളിലാണ്. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And we'll go through the wastelands, through the we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go through the wastelands, through the highways, and on we'll go.
നല്ലൊരു ബേസും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്പീക്കറിൽ വരുന്നുണ്ട് കേട്ടോ. സോ എല്ലാവർക്കും മിവിയുടെ ആ ഒരു റൂം 2 എന്ന് പറഞ്ഞ ബ്ലൂടൂത്ത് സ്പീക്കറോ സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിത് ആക്ച്വലി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്ലിപ്കാർട്ട് ബിഗ് ബില്യൺ ഡേ ആയിരുന്നു. അതായത് ഏകദേശം ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ കോസ്റ്റ് വരുന്നത് 800 ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇൻ കേസ് ആരെങ്കിലും ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബ്ലൂടൂത്ത് സ്പീക്കർ അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ മിവിയുടെ റൂം 2 ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം ആ ഒരു ബേസ് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ ഒരു 800 റുപ്പീസിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ് സത്യം പറഞ്ഞാൽ. സോ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അൺടിൽ ദെൻ ബൈ. Till my shadow turns to sun rays.